ദ്രൗപദിയെ മറ്റു സഹോദരങ്ങളുടെ ഭാര്യയായി സ്വീകരിക്കുന്നതിൽ അർജുനൻ അടങ്ങാത്ത ദുഃഖമുണ്ടായിരുന്നു. അമ്മയുടെ തീരുമാനമായതിനാൽ അയാൾ അത് പുറമേ കാണിച്ചില്ല. പക്ഷേ ദുഃഖം അയാളുടെ മനസ്സിനെ പൂർണ്ണമായും കീഴ്പ്പെടുത്തി. ഇതിൽ നിന്നും പുറത്തു വരേണ്ടത് അത്യാവശ്യമാണെന്ന് അയാൾക്ക് തോന്നി. അങ്ങനെ വനവാസ ഒറ്റയ്ക്കൊരു യാത്ര നടത്തി. വേഷം മാറിയായിരുന്നു യാത്ര. യാത്രയ്ക്കിടയിൽ സുഹൃത്തായ കൃഷ്ണനെ കാണുവാൻ അയാൾ ദ്വാരകയിലെത്തി. പിന്നീട് കുറച്ചുനാൾ അവിടെ അയാൾ തങ്ങി. അവിടെ വെച്ചാണ് അയാൾ സുഭദ്രയെ പരിചയപ്പെടുന്നത്. കൃഷ്ണന്റെ സഹോദരിയാണ് സുഭദ്ര. അർജുനന്റെ ദുഃഖത്തിന് ഒരു പരിധിവരെ സുഭദ്ര ഒരാശ്വാസമായി. അതിനു കാരണം സുഭദ്രയുടെ നർമ്മബോധമായിരുന്നു. അവളുടെ കൂടെ ഇരിക്കുമ്പോൾ അയാൾ അയാളുടെ പ്രശ്നങ്ങളെല്ലാം മറന്നു. വയറു വേദനിക്കുന്നതുവരെ അയാൾ ആദ്യമായി ചിരിച്ചു. മറ്റൊരാൾക്ക് തന്നിൽ ഇത്രയും സ്വാധീനിക്കാൻ കഴിയുമെന്ന് അപ്പോഴാണ് അർജുനന് മനസ്സിലായത്. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ പൂർണ്ണമായും അടുത്തു. പ്രണയത്തിലായി.